Hello guys, welcome back. Appo nammale video itte 2 മാസമായി അവസാനം ഇട്ടത് ഒരു ഫണ്ട് അപ്പ് ആയിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ച് നാൾ മുമ്പ് എന്റെ ഡോഗിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് വലിയ എഫേർട്ട് ഒന്നും ഇട്ട വീഡിയോ അല്ല. ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് തന്നെ എഡിറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ അത് ആകെ 51 വ്യൂസ് ഉണ്ടായുള്ളൂ. പക്ഷെ അതിന് മുമ്പേ ഫണ്ട് അപ്പ് വ്യൂ ഏതാണ്ട് ഒരു 400 എത്താറായി. അപ്പൊ താങ്ക് യു ഫോർ ഓൾ യുവർ സപ്പോർട്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവരൊക്കെ കണ്ടാണ് എനിക്ക് ആമസോണിൽ നിന്ന് ഒരു പാക്കേജ് വന്നു. അതിന്റെ അൺബോക്സിങ് എടുക്കുകയാണ്. ഞാൻ ലാസ്റ്റ് അൺബോക്സിങ് ചെയ്തത് 2019 മാർച്ചിലാണ് ഒരു ജിം സെറ്റ് അൺബോക്സിങ് ചെയ്തത്. അപ്പൊ ഇന്ന് അടുത്ത ഒരു അൺബോക്സിങ് ആണ് ചെയ്യുന്നത്. ഇതാണ് പാക്കേജ്, ആമസോണിൽ നിന്ന് പാക്കേജ് നമ്മള് അൺബോക്സ് ചെയ്യുമ്പോൾ അടങ്ങിയിരി അവിടെ കിടന്ന് പിടിക്കട്ട്. അതിനകത്താക്കി ഈ സ്റ്റാൻഡൊക്കെ എല്ലാം അടിച്ച് തകർത്തെടുക്കും. നമുക്ക് ഞാനേറ്റവും ഓപ്പൺ ആക്കിയല്ല. ഒരു ദിവസം ഈ പാക്കേജ് വന്നിട്ട് ഞാൻ പോലും ഇത് കണ്ടിട്ടില്ല. അപ്പൊ അത് തുറക്കാം. ഇനി ഞാൻ ജസ്റ്റ് ക്ലിയർ ചെയ്താൽ സിമ്പിൾ. വലിയ പാക്കേജ്. അപ്പൊ ഇതെന്താന്ന് പറഞ്ഞാൽ ഒരു സെൽഫി സ്റ്റിക്ക് കണക്കത്തൊരു സംഭവമാണ്. ഇവിടെ എങ്ങനെ അടച്ചു വെക്കും. ആമസോണിൽ ഡെലിവറി ചെയ്ത ഭയങ്കര പെട്ടെന്ന് എത്തി. ഒരു പറഞ്ഞ ഡേറ്റിന് 2 ദിവസം മുമ്പേ എത്തിയത്. ഒരു ട്രൈപോഡ്, ഒരു 3-way മോണോപോഡ് എന്ന് പറയാം. 700 rupees ആയിരുന്നു. ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഇത് ഓരോ ആംഗിളിലും നമുക്ക് മാറ്റി ക്യാമറ ഫിക്സ് ചെയ്യാം. പക്ഷെ എന്റെ ഗോപ്രോ ക്യാമറ ഒന്നുമില്ല, ആക്ഷൻ ക്യാമറ ഇല്ല. ഞാൻ ഈ ഫോൺ തന്നെ യൂസ് ചെയ്യുന്നത്. ഫോണിന്റെ അതിനകത്ത് ഉണ്ടാകണം. അതിനകത്ത് എല്ലാം ഉണ്ട്. ഇത് നമുക്ക് തുറക്കാം. അത് വേറെ ഫ്ലിപ്കാർട്ടിലും സ്നാപ്ഡീലും ആമസോണിൽ മാത്രമേ ഇത് കണ്ടോളൂ. വേറെ എങ്ങും ഈ ഒരു സംഭവം ഞാൻ കണ്ടില്ല. ഇത് യന്ത്രാലയ സ്കൂൾ ഓഫ് ഗാഡ്ജറ്റ്സ് ഇതാണ്. മറ്റേ നട്ട് കണക്കത്തെ സാധനം. അന്നൊരു ജിം സെറ്റ് അൺബോക്സ് ചെയ്തു. പക്ഷെ ഇത് പൊടി തന്നെ. കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് എല്ലാവരും? അപ്പൊ ഇത് ഞാൻ വാങ്ങിച്ചെന്ന് വെച്ചാൽ കുറച്ചും കൂടെ വീഡിയോ എടുക്കുന്നത് കുറച്ച് വ്ലോഗ് ചെയ്യാനൊക്കെയാണ്. നമുക്ക് ഈ വലിയ ട്രൈപോഡ് കൊണ്ട് വ്ലോഗ് ചെയ്യാൻ ഭയങ്കര പാടാണ്. മുടിയാണെങ്കിൽ വലിയ മുടിയായിരുന്നു. അന്ന് വ്യവസായം വീഴുന്നപ്പോ മുടി കുറച്ചുകൂടെ വളർന്നു. പക്ഷെ ഇതിപ്പം വെട്ടിയപ്പോ കണ്ട ഇങ്ങനെ ആയിപ്പോയത്. കഷ്ടമാണ്. ഇതിന് നട്ടുണ്ട്. എനിക്ക് അൺബോക്സിങ് ആക്കി അറിഞ്ഞൂടെ കേട്ടോ. എങ്ങനെയെടുത്തെന്ന് വെച്ചാൽ ഇതും അതിന്റെ എന്തോ ഒരു അറ്റാച്ചിങ് നട്ടാണ്. ഇത് എല്ലാം നടക്കുന്നു. എല്ലാം എടുത്തത്. ഇത് നമ്മളെ ഫോൺ ഫിക്സ് ചെയ്യുന്ന ഹോൾഡർ ആണ്. ഫോൺ ഫിക്സ് ചെയ്യുന്ന ഹോൾഡർ അത് ഓൾറെഡി എന്റെ ട്രൈപോഡിൽ ഓൾറെഡി ഉണ്ട്. പക്ഷെ ഇത് പുതിയത് കൊള്ളാം. ഇത് നട്ട്. ഇതത് കൈ പിടിക്കാനുള്ള വള്ളി, കെട്ടിയിടാനുള്ള വള്ളി. ഇതതിന്റെ അറ്റാച്ച്മെന്റ്. ഇതാണ് നമ്മളെ മെയിൻ സാധനം. ഇവിടെ നമുക്ക് പിടിക്കാൻ പറ്റുന്നേ. ഇത് ഇളക്കി ഒന്നും അറിയാതെ എല്ലാം കുളമായി കളഞ്ഞ നട്ടൊക്കെ ഊരിപ്പോയി. ഞാൻ കുറെ നേരം ഇരുന്നൊരു 10-20 മിനിറ്റ് ആലോചിച്ചോണ്ട് എങ്ങനെയാന്ന് തന്നെ കണ്ടുപിടിച്ചത്. സാധനം കണ്ടുപിടിച്ചു. ഈ ഒരു നട്ട് ഇവിടെ വെക്കണമായിരുന്നു, കറക്കി വെക്കണമായിരുന്നു. എങ്കിലേ ഇതിങ്ങനെ കറക്റ്റ് ഇരിക്കൂ. ഇപ്പൊ ഇവിടെ ലൂസാക്കി ഇത് നമുക്ക് ഊരുകയും ചെയ്യാം. ഊരിയിട്ട് നമുക്ക് വേറെ സെപ്പറേറ്റ് സംഭവം ഉണ്ടാക്കാം. അപ്പൊ ഇതില് ഇങ്ങനെ നമുക്ക് പിടിക്കാം. നമുക്ക് ഇങ്ങനെ സ്റ്റാൻഡ് ഉണ്ട്. അല്ലെങ്കിൽ ഇത് മടക്കി വെക്കാം. ഇങ്ങനെ മടക്കി വെക്കാം. ഇത് കുറച്ചും കൂടെ ലൂസാക്കിയാൽ നമുക്ക് ഫുള്ള് മടക്കാൻ പറ്റും. ഊരിയെങ്കിലും മടക്കാം.
ഇവിടെ ക്യാമറ ഫിക്സ് ചെയ്യാൻ പറ്റും. ക്യാമറ ഫിക്സ് ചെയ്ത് ഇങ്ങനെ വ്ളോഗ് ചെയ്യാം. ഇത് നല്ല കംഫർട്ടബിൾ ആണ് വ്ളോഗ്. ഇവിടെ നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട് വ്ളോഗ് ചെയ്യാനായിട്ടുള്ള. അത് കമ്പനി പേര് യന്ത്രാലയ സ്കൂൾ ഓഫ് ഗാഡ്ജറ്റ്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ആമസോണിൽ 699 റുപ്പീസിന് മാത്രം വാങ്ങിച്ച് അത്രേ ഉള്ളൂ ഇതിന്റെ സാധനം. അപ്പൊ നിങ്ങൾ നോക്കി എന്തിനാ ഇത് വാങ്ങിച്ചത്? വേസ്റ്റ് ഓഫ് മണി അല്ലേ? വേസ്റ്റ് ഓഫ് മണി ആയിരിക്കാം. കാരണം അതിന്റെ സ്റ്റീല് വിത്ത് പ്ലാസ്റ്റിക് മിക്കാതെ പിരി പോകും, ചിലപ്പോ പിന്നെ ടൈറ്റ് ആവത്തില്ല, സാധ്യതയുണ്ട്. കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്താൽ കുറെ ആൾ നിൽക്കും ഞാൻ വിശ്വസിക്കുന്നു. കുറെ ആൾ കഴിഞ്ഞ് അതിന്റെ ഒരു റിവ്യൂ കൂടി ഇടാം. ഇപ്പൊ ഞാൻ ഇതിപ്പോ ഇങ്ങനെ തുറക്കാമല്ലോ, സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാം. പിന്നെ വേറൊരു ഉപയോഗം എന്ന് വെച്ചാൽ ഇതിന്റെ അടിഭാഗം കണ്ടോ? അടിഭാഗത്തില് നട്ട് കണക്കുണ്ട്, ഇതിങ്ങനെ ലൂസാക്കാം. ഇവിടെയാണ് ഇതും കൂടെ കണ്ടോണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇതിന്റെ അകത്തിരുന്നപ്പോ അകത്തുനിന്ന് ഞാൻ എടുത്തു. അപ്പൊ ഇതെന്ന് വെച്ചാല് അകത്തുനിന്ന് എടുത്തിട്ട് നമുക്ക് ഇത് കണ്ടോ ഇതിനകത്ത് ടൈറ്റ് ചെയ്ത് വെക്കാം. ഇതെന്താന്ന് ചിലർക്കൊക്കെ മനസ്സിലായി കാണുന്നത് എന്തായിരിക്കും. ടൈറ്റ് ചെയ്ത് ഒരു സ്റ്റാൻഡ് കണക്ക് യൂസ് ചെയ്യാൻ പറ്റും. എവിടെ പോയി നമുക്ക് ഇത് റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് ഫുള്ള് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് ഇത് ക്യാമറ ആക്കിയാല് നമുക്കിത് സ്റ്റാൻഡായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. നല്ല ടൈറ്റ് സ്റ്റാൻഡ് തന്നെയാണ്. മടക്കാം, ഇത് ലൂസ് ആക്കിയിട്ട് തിരിച്ച് അതേ കണക്ക് തന്നെ നമുക്ക് അകത്ത് കയറ്റി വെച്ച് നല്ല എഫിഷ്യന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. സോ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. കാരണം ഇത് വിലക്കുറവാണ്. ഇത് അത് തന്നെ 3-way മോണോപോഡ് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. GoPro ഒക്കെ ഇത് അറ്റാച്ച് ചെയ്യാൻ പറ്റും ഞാൻ വിശ്വസിക്കുന്നു. നല്ല വെയിറ്റ്, അത്യാവശ്യം വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് കൂളായിട്ട് തന്നെ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. വലിയൊരു ബേർഡൻ ഒന്നുമല്ല. ഓക്കെ ഗൈസ്, അപ്പം ഇത് നമുക്ക് ഞാനൊരു ക്യാമറ അറ്റാച്ച് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു വാങ്ങിക്കാൻ. ഇത് വാങ്ങിച്ചു. ഇനി ക്യാമറ അറ്റാച്ച് ചെയ്തിട്ട് ഷോട്ടുകൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. കൂടുതൽ ലോങ് ആക്കണ്ട. ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾ, ഇത് നമ്മൾ മൊബൈൽ ഹോൾഡറാണ്. ഇത് കണക്ക് ഇത് അറ്റാച്ച് ചെയ്യാനുള്ള സ്റ്റാൻഡ്. ഇത് നമുക്ക് നമ്മളെ ട്രൈപോഡിൽ അറ്റാച്ച് ചെയ്യാൻ. ട്രൈപോഡിന്റെ പേരൊക്കെ മറന്നു. അത് ഈ റിവ്യൂ സംഭവം എനിക്ക് ആക്ച്വലി പറ്റത്തില്ല കേട്ടോ. ഇത് ഭയങ്കര ഡിഫിക്കൽട്ട് സംഭവം. ഓക്കെ, നമുക്കിത് കറക്റ്റായിട്ട് ഒരു കാര്യം നമുക്കിത് അറ്റാച്ച് ചെയ്തിട്ടായിരുന്നു കറക്റ്റ് ഇത് കറക്റ്റ് സെൻട്രലാക്കി ഇട്ട് കറങ്ങി നമുക്ക് ഈ ഒരു നട്ടും കൂടെ ഉണ്ട്. ഈ നട്ടും കൂടെ കേറുന്ന സംഭവം സെറ്റപ്പ് ആക്കി പാടുമില്ല ഗൈസ്. സംഭവം റെഡി. സെൽഫി സ്റ്റിക്ക് എവിടെ വേണമെങ്കിലും വ്ലോഗ് ചെയ്യാൻ പോകുന്നുണ്ട്. വീട്ടിന്റെ അകത്ത് അവിടെ മാസ്ക് ഒന്നും ആവശ്യമില്ല. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഷോർട്ട് കണ്ടിടുന്നത്. ഇതിന്റെ ബോക്സിനകത്ത് ഇങ്ങനെ സംഭവമുണ്ട്. ഇതന്നെ പേരുണ്ടല്ലോ. ഇത് 3-way മോണോപോഡ് ഓർ സ്റ്റാൻഡ് ഓർ മിനി ട്രൈപോഡ്. 3-way മോണോപോഡ് സ്റ്റാൻഡ് ഓർ ട്രൈപോഡ്, മിനി ട്രൈപോഡ്. ഇതിനകത്തൊരു ഈ ഒരു സംഭവമുണ്ട്. ഇതിനകത്ത് തിരിഞ്ഞിരിക്കുന്ന സംഭവം. ആ ഒരു സംഭവം പറ്റും, എല്ലാം പറ്റും. ഇങ്ങനെ പിടിച്ചോണ്ട് നമുക്ക് വ്ലോഗ് ചെയ്യാൻ പെട്ടെന്ന്. ഇങ്ങനെ കൈ പൊക്കി പിടിക്കണമെന്നൊന്നുമില്ല. കൈ പൊക്കി പിടിക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ പിടിച്ച് സിമ്പിളായിട്ട് പോകാന്നേ ഉള്ളൂ. വ്ലോഗ് ചെയ്തോണ്ടോ പൊന്നു. അപ്പൊ ഗൈസ് അപ്പൊ ഞാൻ ഇതിൽ കണക്ട് ചെയ്തു.
ഇതായിരുന്നു എന്റെ പഴയ ട്രൈപോഡ്, സോണിയുടെ ഒരു ട്രൈപോഡ്. അപ്പം ദിസ് ഈസ് എ ന്യൂ അപ്ഗ്രേഡ്. ഇത്രയും വൈഡ് ആംഗിൾ എടുക്കത്തില്ല. അപ്പം ഇത് കൺട്രോൾ ചെയ്യാൻ ഇത് ഫുൾ ലെന്തി വെച്ചേക്കുവാണ് കേട്ടോ. ഷാഡോ കുറച്ചെങ്കിലും കാണാൻ പറ്റുമായിരിക്കും. ഷാഡോ കുറച്ച് കാണും. അപ്പൊ കുറച്ചെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റും. കൂടുതൽ ഇത്രയും പൊക്കിയ വെയിറ്റ് ഇതിലും പൊങ്ങത്തില്ലെന്ന് തോന്നുന്നു. ആക്ച്വലി ഈ റെഡ്മി ഫോണാണ്, കുറച്ചും കൂടെ വെയിറ്റ് ഉണ്ട് ഫോണിന്, അതുകൊണ്ടായിരിക്കും. പക്ഷെ കുറച്ച് ഷേക്ക് ചെയ്ത വലിയ പാടില്ല. നമുക്ക് ചെറിയ ആംഗിളിൽ വെച്ച് നമുക്ക് നല്ലപോലെ വീഡിയോ എടുക്കാൻ പറ്റും. കുറച്ചും കൂടെ ചെറിയ ആംഗിളിൽ നമുക്ക് എടുത്ത് നോക്കാം. ഇപ്പോഴാണ് ഗൈസ് കറക്റ്റ് ആയത്. ഒരു സിംഗിൾ സ്റ്റാൻഡ് പിടിച്ചപ്പം കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സുഖം, നല്ല സുഖമുണ്ട്. നല്ല ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെക്കാനിസമാണ്. ഈ ഒരു സംഭവം നിങ്ങൾ വാങ്ങിക്കണം. അത്യാവശ്യം നിങ്ങൾ വ്ളോഗർ ആണോന്നുണ്ടെങ്കിൽ, വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഓർഡർ ചെയ്ത്, സിമ്പിൾ ആയിട്ട് ഓർഡർ ചെയ്തത് ജസ്റ്റ് 700 rupees. ഇപ്പൊ അത്രേ ഉള്ളൂ, ഇനി കൂടുമെന്ന് അറിയത്തില്ല. ഇപ്പം യു ഗൈസ് ഷുഡ് ബൈ ദിസ്. ഇംഗ്ലീഷ് വേണ്ട, അതാ നല്ലത്. ഓക്കെ, അപ്പൊ നിങ്ങളിത് വാങ്ങിക്കണം. ഓഫ് കോഴ്സ് യൂസ് ചെയ്യണം. സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാം, എങ്ങനെയാണെങ്കിലും യൂസ് ചെയ്യാം. ഗൈസ് ബൈ ബൈ. വീഡിയോ കൊള്ളത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം വീഡിയോ എടുത്തിട്ട് 2 മാസമായി. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എടുത്തിട്ട് 2 മാസമായി. അതുകൊണ്ട് പറയുന്ന സംഭവമൊക്കെ മറന്നു, എനിക്ക് എല്ലാം തെറ്റിപ്പോകുന്നു. പെട്ടെന്ന് എടുത്തതാണ്. ഗൈസ് താങ്ക് യു. വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട, അല്ലെ വിട്ടിട്ട് പോകും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി. അപ്പൊ ഗൈസ് ബൈ ബൈ. നമുക്ക് ഇനി ഇതേ കണക്ക് ഈ ഒരു ടൈപ്പ് വീഡിയോസ് ആയിരിക്കും നിങ്ങൾ ഇനി കാണുന്നത്. അപ്പം ബൈ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ബൈ. ചാപ്പി എവിടെന്ന് വിളി കേട്ടാലും അപ്പം വരും.